അപ്പോൾ നമുക്ക് ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ നോക്കാം കേട്ടോ. ഇത് മീഷോയിൽ ഓർഡറാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. പക്ഷേ ഇതിലുള്ള എന്താണെന്ന് പോലും എനിക്ക് ഓർമ്മയുണ്ടായില്ല. കാരണം കുറച്ച് നാളെ ഓർഡർ ചെയ്തിട്ട് ഇത്തിരി ഡിലേ ആയിട്ടാണ് കേട്ടോ പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സീരിയസ്നെസ്സിലാണ് ഞാനത് ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ടാണ് ഇരുന്ന് കട്ട് ചെയ്യണത്. പെട്ടി പൊട്ടിച്ച് വെച്ച് തന്നെ സാധനം എന്താണെന്ന് എനിക്ക് ഓർമ്മ കിട്ടിയിട്ട് ഇത് വന്നിട്ട് ഓർഗനൈസർ ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ കിച്ചൺ ഓർഗനൈസർ ആണ്. ഉപ്പുമുളക് സാധനങ്ങളൊക്കെ ഇട്ടിരിക്കില്ല, അങ്ങനത്തെ ചെറിയ ചെറിയ പെട്ടികളാണ്. പക്ഷെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പെട്ടികൾ തന്നെയായിരുന്നു. ആ റേറ്റിന് അഫോർഡബിൾ ആയിരുന്നു കേട്ടോ. ഒരു 200 റേഞ്ചിനാണ് ഈ പ്രൊഡക്റ്റ് മേടിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. 12 കണ്ടെയ്നറുകളാണ് കേട്ടോ ഇതിൽ വരുന്നത്. 200 രൂപയുടെ താഴെയാണ് ഇതിൽ പ്രൈസ് വരുന്നത്. അത്യാവശ്യം അധികം തന്നെ പ്രൊഡക്റ്റ് നമുക്ക് ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം. ഇതുപോലെ വീഡിയോസ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.